ഫ്രണ്ട്സ് കമൺ ആംഗ്ലേഴ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അവർ മച്ചം വന്നിട്ടുണ്ട്. ബ്രോ പേരെന്തുവാ? സിൻഡോ ബ്രോ ആണ് വന്നിരിക്കുന്നത്. വീട് എവിടെ ബ്രോ? തായങ്കരി എടത്വ തായങ്കരി ആണ് വന്നിരിക്കുന്നത്. ബ്രോ നമ്മുടെ വീഡിയോ ഇവിടെ കണ്ടായി യൂട്യൂബിൽ കണ്ടാണ്. യൂട്യൂബിൽ കണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രോ ബിഗിനർ ആണോ അതോ നേരത്തെ കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുന്നതാണ്? എന്തായാലും ബ്രോയ്ക്ക് ഒരു അടിപൊളി കോംബോ നമ്മൾ കൊടുക്കുവാണ് ബ്രോ. അപ്പൊ ഐശ്വര്യമായിട്ട് മേടിച്ചു കേട്ടോ. അപ്പൊ താങ്ക് യു ഫോർ ദ പർച്ചേസ്. താങ്ക് യു കേട്ടോ.